ഇനി നാം പഠിക്കുവാൻ പോകുന്നത് ക്രോപ്പ് ടൂളിനെ കുറിച്ചും സ്ലൈസ് ടൂളിനെ കുറിച്ചുമാണ്. ഒരു ഇമേജിനെ കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നാം പഠിച്ചു കഴിഞ്ഞു. അതുപോലെ ഒരു ഡോക്യുമെന്റിനെ കട്ട് ചെയ്യുന്നതിനാണ് ക്രോപ്പ് ടൂൾ ഉപയോഗിക്കുന്നത്. ഡോക്യുമെന്റിനെ ക്രോപ്പ് ചെയ്യുന്നതിനായി ടൂൾ ബോക്സിൽ ക്രോപ്പ് ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡോക്യുമെന്റിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ കാണുന്ന ഈ ബോക്സിനുള്ളിലുള്ള ഭാഗത്തെ ക്രോപ്പ് ഏരിയ എന്നാണ് പറയുന്നത്. ഇവിടെ കാണുന്ന ഈ നോഡുകളിൽ പിടിച്ച് നമുക്ക് ക്രോപ്പ് ഏരിയ കൂട്ടാവുന്നതാണ്. നമുക്ക് ക്രോപ്പ് ഏരിയ അല്പം കൂട്ടി നോക്കാം. നമുക്ക് ക്രോപ്പ് ചെയ്യുന്നതിനുള്ള ഈ ഏരിയ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിച്ച് ഇതുപോലെ മൂവ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തെ ക്രോപ്പ് ചെയ്യാവുന്നതാണ്. ക്രോപ്പ് ഏരിയ സെലക്ട് ചെയ്തതിനു ശേഷം ക്രോപ്പ് ഏരിയയ്ക്കുള്ളിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്രോപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കീബോർഡിൽ എന്റർ കീ പ്രസ് ചെയ്യുകയോ ചെയ്താൽ നാം സെലക്ട് ചെയ്ത ഭാഗം നമുക്ക് ക്രോപ്പ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ക്രോപ്പ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഭാഗം ക്രോപ്പ് ചെയ്യപ്പെട്ടതായി കാണാവുന്നതാണ്. ക്രോപ്പ് ടൂളിന്റെ ഓപ്ഷൻസ് ആണ് ഇവിടെ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ക്രോപ്പ് ഏരിയയുടെ വിഡ്ത്, ഹൈറ്റ്, റെസൊല്യൂഷൻ എന്നിവ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് വിഡ്ത് 6 ഇഞ്ചും ഹൈറ്റ് 4 ഇഞ്ചും അതുപോലെ റെസൊല്യൂഷൻ 72 ആയും സെറ്റ് ചെയ്യാം. അതിനുശേഷം ഇമേജിനെ ക്രോപ്പ് ചെയ്ത് നോക്കാം. ക്രോപ്പ് ചെയ്യാനുള്ള ഏരിയ സെലക്ട് ചെയ്തതിന് ശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്രോപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇമേജ് ക്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നാം കൊടുത്ത ഇമേജിന്റെ സൈസ് ശരിയാണോ എന്നറിയുന്നതിനായി നമുക്ക് ഈ ഇമേജിന്റെ സൈസ് ചെക്ക് ചെയ്ത് നോക്കാം. ഇമേജിന്റെ സൈസ് അറിയുന്നതിനായി ഇമേജ് മെനുവിൽ ഇമേജ് സൈസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കീബോർഡിൽ ആൾട്ട് കൺട്രോൾ ആയി എന്നിവ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതി. നമുക്ക് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇമേജിന്റെ സൈസ് നോക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിൻഡോയിൽ ഡോക്യുമെന്റിന്റെ വിഡ്ത്, ഹൈറ്റ് എന്നിവ നമുക്ക് കാണാവുന്നതാണ്. നാം ടൈപ്പ് ചെയ്ത് കൊടുത്ത അതേ വാല്യൂകൾ തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇതേ ഓപ്ഷൻ തന്നെ നമുക്ക് ഡോക്യുമെന്റിന്റെ ഈ ഭാഗത്ത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തും എടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഡോക്യുമെന്റിന്റെ വലിപ്പം കൂട്ടുന്നതിനായി ഇമേജ് മെനുവിൽ ക്യാൻവാസ് സൈസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആൾട്ട് കൺട്രോൾ സി എന്നിവ കീബോർഡിൽ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതി. നമുക്ക് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ക്യാൻവാസ് സൈസ് എന്നുള്ള ഒരു വിൻഡോ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് കറന്റ് സൈസ്, അതായത് ഡോക്യുമെന്റിന്റെ ഇപ്പോഴത്തെ സൈസ്, അതുകൂടാതെ അതിന് താഴെയായി നമുക്ക് ചേഞ്ച് ചെയ്യാവുന്ന വിധത്തിൽ വിഡ്ത്, ഹൈറ്റ് എന്നിവ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് വിഡ്ത് 7 ഇഞ്ചും ഹൈറ്റ് 5 ഇഞ്ചും കൊടുത്തു നോക്കാം. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ ഡോക്യുമെന്റിന്റെ ക്യാൻവാസ് സൈസ് കൂടിയിട്ടുണ്ട്. ഡോക്യുമെന്റിന്റെ സൈസ് കൂടിയോ എന്നറിയുന്നതിനായി നമുക്ക് ഇവിടെ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇമേജ് സൈസ് എടുത്തു നോക്കാം. ഇവിടെ ഇപ്പോൾ ഡോക്യുമെന്റിന്റെ സൈസ് നാം ടൈപ്പ് ചെയ്ത് കൊടുത്ത അതേ സൈസ് തന്നെയാണെന്ന് നമുക്ക് കാണാം. ഇമേജ് സൈസ് എന്ന ഓപ്ഷനെ പോലെ തന്നെ ക്യാൻവാസ് സൈസും നമുക്ക് ഡോക്യുമെന്റിന്റെ ഈ ഭാഗത്ത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഡോക്യുമെന്റിന്റെ ഒരു കോപ്പി വേണമെങ്കിൽ ഇമേജ് മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം.
ഇപ്പോൾ കാണുന്ന ഈ വിൻഡോയിൽ നമുക്ക് ഡോക്യുമെന്റിന് പുതിയ പേര് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് A1 എന്ന പേര് കൊടുക്കാം. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഇമേജിന്റെ ഒരു കോപ്പി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നാം കൊടുത്ത A1 എന്ന പേരാണ് ഇവിടെ കാണുന്നത്. ഡോക്യുമെന്റിന്റെ ഈ ഭാഗത്ത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തും നമുക്ക് ഡോക്യുമെന്റിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാവുന്നതാണ്. ഇങ്ങനെ എത്ര കോപ്പി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്ലൈസ് ടൂളിനെ കുറിച്ച് പഠിക്കാം. വെബ് ആവശ്യങ്ങൾക്കായി എഡിറ്റ് ചെയ്ത ഒരു ഇമേജിനെ സ്ലൈസ് ചെയ്യുന്നതിനായിട്ടാണ് സ്ലൈസ് ടൂൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ സ്ലൈസ് ചെയ്ത ഇമേജുകൾ ഇന്റർനെറ്റ് എക്സ്പ്ലോററിൽ വളരെ വേഗത്തിൽ ഓപ്പൺ ചെയ്തു വരുന്നതാണ്. നമുക്ക് സ്ലൈസ് ടൂൾ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ടൂൾ ബോക്സിൽ നിന്നും സ്ലൈസ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിനെ സ്ലൈസുകളാക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, സ്ലൈസ് ടൂൾ ഉപയോഗിച്ച് സ്ലൈസുകളാക്കുന്നതിന് മുമ്പായി നമുക്ക് ഇവിടെ സ്ലൈസ് ടൂൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതിന്റെ പ്രോപ്പർട്ടി ബാറിൽ നമുക്ക് സ്ലൈസ് ടൂളിനെ നമ്മുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് സ്റ്റൈൽ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള സ്ലൈസ് സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നോർമൽ എന്ന ഓപ്ഷനായിരിക്കും ഡിഫോൾട്ട് ആയിട്ടും ആക്റ്റീവ് ആയി കിടക്കുക. അതുകൂടാതെ നമുക്ക് ഫിക്സഡ് ആസ്പെക്ട് റേഷ്യോ, ഫിക്സഡ് സൈസ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളും കൂടെ കാണാവുന്നതാണ്. നമുക്കിവിടെ നോർമൽ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആയി കിടക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, നമുക്ക് ഇതുപോലെ ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഡ്രാഗ് ചെയ്ത് സ്ലൈസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഫിക്സഡ് ആസ്പെക്ട് റേഷ്യോ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആയി കിടക്കുകയാണെങ്കിൽ അതിന് റൈറ്റ് സൈഡിലായുള്ള ഈ കോളത്തിൽ നാം ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന വിഡ്ത്തിനും ഹൈറ്റിനും അനുസരിച്ച് നമുക്കിവിടെ ഡ്രാഗ് ചെയ്ത് സ്ലൈസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം വിഡ്ത്തും ഹൈറ്റും 1 ആണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനാൽ നമുക്ക് ഇവിടെ സ്ലൈസ് ടൂൾ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്യുമ്പോൾ ഒരേ ആസ്പെക്ട് റേഷ്യോയിലായിരിക്കും ഇവിടെ സ്ലൈസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ശ്രദ്ധിക്കുക, അതേസമയം ഫിക്സഡ് സൈസ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആയി കിടക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, നാം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്ന സൈസിനനുസരിച്ച് ഇവിടെ സ്ലൈസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഫിക്സഡ് സൈസ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം നമുക്ക് സ്ലൈസ് ടൂൾ ഉപയോഗിച്ച് ഡോക്യുമെന്റിൽ നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് വെറുതെ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഫിക്സഡ് സൈസ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് സ്ലൈസ് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പായി ഇവിടെ നമുക്ക് ആവശ്യമുള്ള വിഡ്ത്തും ഹൈറ്റും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ശ്രദ്ധിക്കുക, നാം ക്രിയേറ്റ് ചെയ്ത ഒരു സ്ലൈസിനെ ഡിലീറ്റ് ചെയ്യുന്നതിനായി നമുക്ക് ആ പ്രത്യേക സ്ലൈസ് സെലക്ട് ചെയ്ത ശേഷം കീബോർഡിൽ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുകയോ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് സ്ലൈസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ സ്ലൈസിനെ ഡിലീറ്റ് ചെയ്യുന്നതിനായി മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് സ്ലൈസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത സ്ലൈസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടതായി കാണാം. അതേപോലെ തന്നെ നമുക്ക് ഈ സ്ലൈസിനെ നമുക്ക് ഡിവൈഡ് ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക, സ്ലൈസ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിവൈഡ് സ്ലൈസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഡിവൈഡ് സ്ലൈസ് എന്ന പേരിൽ ഒരു വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡിവൈഡ് ഹൊറിസോണ്ടലി ഇൻ ടു എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം നമുക്ക് ഈ സ്ലൈസിനെ ഹൊറിസോണ്ടലായി എത്രയായി ഡിവൈഡ് ചെയ്യണം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഇവിടെ 2 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇവിടെ ഈ സ്ലൈസ് ഹൊറിസോണ്ടലായി 2 ആയി ഡിവൈഡ് ചെയ്തിരിക്കുന്നതായി കാണാം. അതേപോലെ തന്നെ ഡിവൈഡ് വെർട്ടിക്കലി ഇൻ ടു എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം നമുക്ക് ഈ സ്ലൈസിനെ വെർട്ടിക്കലായി എത്രയായി ഡിവൈഡ് ചെയ്യണമെന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഡിവൈഡ് വെർട്ടിക്കലി ഇൻറ്റു എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കാം. അതിനുശേഷം അതിന് താഴെയുള്ള കോളത്തിൽ നമുക്ക് വെർട്ടിക്കലായി ഈ സ്ലൈസിനെ എത്രയായി ഡിവൈഡ് ചെയ്യണമെന്ന് ടൈപ്പ് ചെയ്യാം. നമുക്കിവിടെ 2 എന്ന് ടൈപ്പ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ സ്ലൈസ് വെർട്ടിക്കലായി 2 ആയി ഡിവൈഡ് ചെയ്തേ കാണാം. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതേ രീതിയിൽ ഡിവൈഡ് ചെയ്തിരിക്കുന്ന സ്ലൈസുകളെ കമ്പൈൻ ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക, അതിനായി കമ്പൈൻ ചെയ്യേണ്ട സ്ലൈസുകൾ ഇതേപോലെ സെലക്ട് ചെയ്ത ശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കമ്പൈൻ സ്ലൈസസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, അപ്പോൾ
നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ നാല് സ്ലൈസുകളും കമ്പൈൻ ചെയ്ത് ഒറ്റ സ്ലൈസായി മാറുന്നതാണ്. നമുക്കിപ്പോൾ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കമ്പൈൻ സ്ലൈസസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത നാല് സ്ലൈസുകളും കമ്പൈൻ ചെയ്ത് ഒറ്റ സ്ലൈസായി മാറിയതായി കാണാം. ശ്രദ്ധിക്കുക, നമുക്ക് സെലക്ട് ചെയ്ത സ്ലൈസിനെ ഇതുപോലെ സ്ലൈസിന്റെ സെന്ററിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ മൂവ് ചെയ്യുന്നതിനും അതേപോലെ തന്നെ നമുക്ക് അതിന്റെ എഡ്ജിലുള്ള ഈ നോഡുകളിൽ ഇതുപോലെ മൗസ് എൻ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക മൗസ് കർസർ ഇതേ രീതിയിൽ ചേഞ്ച് ചെയ്യുന്നതായി കാണാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് സ്കെയിൽ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, അടുത്തായി നമുക്ക് സ്ലൈസ് ടൂളിനൊപ്പമുള്ള സ്ലൈസ് സെലക്ട് ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. സ്ലൈസ് ടൂൾ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു സ്ലൈസിനെ സെലക്ട് ചെയ്യുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയും നോക്കാം. അതിനായി ടൂൾ ബോക്സിൽ നിന്നും സ്ലൈസ് സെലക്ട് ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സ്ലൈസ് സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ സെലക്ട് ചെയ്ത സ്ലൈസിനെ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് സ്കെയിൽ ചെയ്യാവുന്നതുമാണ്. സ്ലൈസ് സെലക്ട് ടൂൾ ഉപയോഗിച്ച് നാം ഒരു സ്ലൈസ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഡിവൈഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്ത സ്ലൈസിനെ നാം മുമ്പ് പറഞ്ഞ പോലെ ഡിവൈഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം മുമ്പ് കണ്ട ഡിവൈഡ് സ്ലൈസ് എന്ന വിൻഡോ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹൊറിസോണ്ടലായും വെർട്ടിക്കലായും സ്ലൈസിനെ എത്രയായി ഡിവൈഡ് ചെയ്യണമെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം ആദ്യം ക്രിയേറ്റ് ചെയ്ത സ്ലൈസിന്റെ മുകളിലായിട്ടാണ് രണ്ടാമത് ക്രിയേറ്റ് ചെയ്ത സ്ലൈസ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്ലൈസിനെ അറേഞ്ച് ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക, നമുക്ക് സ്ലൈസ് സെലക്ടുകൾ ഉപയോഗിച്ച് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന സ്ലൈസിനെ അതിന് പിറകിലുള്ള സ്ലൈസിന്റെ അടിയിലേക്ക് കൊണ്ടുവന്നതിനായി ശ്രദ്ധിക്കുക, നമുക്ക് ഇതിന്റെ പ്രോപ്പർട്ടി ബാറിലുള്ള സെൻഡ് ബാക്ക്വേർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഇപ്പോൾ ഈ ആക്റ്റീവ് ആയിരിക്കുന്ന സ്ലൈസിനെ അതിന്റെ ബാക്കിലുള്ള സ്ലൈസിന്റെ അടിയിലേക്ക് കൊണ്ടുവന്നതിനായി സെൻഡ് ബാക്ക്വേർഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത സ്ലൈസ് നാം ആദ്യം ക്രിയേറ്റ് ചെയ്ത സ്ലൈസിന്റെ അടിയിലായതായി കാണാം. അതേപോലെ തന്നെ നമുക്ക് ബ്രിങ് ടു ഫ്രണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ സ്ലൈസ് ഏറ്റവും ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതേ ഓപ്ഷൻസ് നമുക്ക് സ്ലൈസ് സെലക്ട് ചെയ്ത ശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് സെൻഡ് ബാക്ക്വേർഡ്, സെൻഡ് ടു ബാക്ക് എന്നീ ഓപ്ഷനുകൾ കാണുവാൻ സാധിക്കും. കൂടാതെ ഒരു സ്ലൈസ് നാം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വേറെ സ്ലൈസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായി കാണാം. ശ്രദ്ധിക്കുക, ഇതേപോലെയുള്ള ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യുന്ന സ്ലൈസുകൾ ഹൈഡ് ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക, സ്ലൈസ് സെലക്ട് ചെയ്ത ശേഷം അതിന്റെ പ്രോപ്പർട്ടി ബാറിലുള്ള ഹൈഡ് ഓട്ടോ സ്ലൈസസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. നമുക്കിപ്പോൾ ഈ കാണുന്ന ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്ത സ്ലൈസസ് ഹൈഡ് ചെയ്യുന്നതിനായി ഹൈഡ് ഓട്ടോ സ്ലൈസസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്ത ചെറിയ സ്ലൈസുകൾ ഹൈഡ് ചെയ്യപ്പെട്ടതായി കാണാം. ശ്രദ്ധിക്കുക, സ്ലൈസ് ടൂൾ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു സ്ലൈസിനെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക, അതിനായി വ്യൂ മെനുവിൽ ലോക്ക് സ്ലൈസസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ ഈ സ്ലൈസിനെ ലോക്ക് ചെയ്യുന്നതിനായി ലോക്ക് സ്ലൈസസ് എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ സ്ലൈസസ് ലോക്ക് ചെയ്യപ്പെട്ടതായി കാണാം. അതായത് നമുക്ക് സ്ലൈസ് സെലക്ട് ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ശ്രദ്ധിക്കുക, നമുക്ക് ലോക്ക് ചെയ്ത സ്ലൈസിനെ അൺലോക്ക് ചെയ്യുന്നതിനായി വീണ്ടും വ്യൂ മെനു സെലക്ട് ചെയ്ത് ലോക്ക് സ്ലൈസസ് എന്ന ഈ ഓപ്ഷനിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ സ്ലൈസ് അൺലോക്ക് ചെയ്തതായി കാണാം. അതേപോലെ തന്നെ ക്രിയേറ്റ് ചെയ്ത സ്ലൈസുകൾ എല്ലാം ഒരേ സമയം ക്ലിയർ ചെയ്യുന്നതിനായി നമുക്ക് വ്യൂ മെനുവിലുള്ള ക്ലിയർ സ്ലൈസസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. അപ്പോൾ നാം ഈ ഡോക്യുമെന്റിൽ ക്രിയേറ്റ് ചെയ്ത എല്ലാ സ്ലൈസസും ഒരേ സമയം ക്ലിയർ ചെയ്യപ്പെടുന്നതാണ്. നമുക്കിപ്പോൾ ക്ലിയർ സ്ലൈസസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം
ഈ ഡോക്യുമെന്റിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട സ്ലൈസുകളെല്ലാം ഡിസപ്പിയർ ആയതായി കാണാം.